മോൺസൺ മാവുങ്കലുമായി ബന്ധപ്പെട്ട് ഒരു കേസുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കേസാണ്. പോക്സോ കേസ് ചുമത്തി മോൺസണെതിരെ പരാതി നൽകിയ പെൺകുട്ടിയാണ് നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പല പ്രാവശ്യം മോൺസൺ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. 17 വയസ്സുള്ളപ്പോഴാണ് ആ പെൺകുട്ടി ആ വീട്ടിലെത്തുന്നതും പിന്നീട് നിരന്തരമായി പീഡനത്തിന് ഇരയാകുകയും ചെയ്തു. എന്താണ് സംഭവിച്ചത്? ഞാൻ ആദ്യമായിട്ട് പോകുന്നത് എൻ്റെ അമ്മയുമായിട്ടൊക്കെയാണ്. ഒരു ജൂലൈ 2nd തൊട്ടിട്ടാണ് ഞാനവിടെ ജോയിൻ ചെയ്യുന്നത്. 1st ഞാൻ പോയിട്ടുണ്ടായിരുന്നു അവിടെ, അതായത് 2019 ജൂലൈ 1st. 2nd മുതൽ ജോയിൻ ചെയ്തു. പിന്നെ അങ്ങോട്ട് കുറച്ച് നാൾ ആൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. സ്റ്റാഫ് എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ തന്നെ പെരുമാറിക്കൊണ്ടിരുന്നത്. പിന്നെ സ്റ്റാഫുകൾ, അതായത് എനിക്ക് ആ സമയത്ത് 18 വയസ്സായിട്ടില്ല. അപ്പം അതിൻ്റേതായിട്ടുള്ള യാതൊരുവിധ അറിവുകളൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യം അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുക, പിന്നെ പഠിക്കാനുള്ളതൊക്കെ പഠിക്കുക എന്നൊക്കെ. അതൊക്കെ എന്താണ് പഠിക്കുന്നത്? ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളോ എന്താണ്? ട്രീറ്റ്മെൻറ്റിൻ്റെ എനിക്ക് ഉന്നത വിദ്യാഭ്യാസമാണ് അവർ പറഞ്ഞിരുന്നത്, പക്ഷേ അതൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. ഓഫീസ് കാര്യങ്ങളും ഒക്കെ നോക്കി അവിടെ നിൽക്കുമായിരുന്നു. പിന്നീട് അങ്ങോട്ട് ആളുടെ സ്വഭാവം മാറി, പോകുന്തോറും സാലറി ഇല്ല. പിന്നെ അങ്ങോട്ടേക്ക് യാതൊരുവിധ പുള്ളി പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തിലും ഒരു ആനുകൂല്യങ്ങളും നമുക്ക് കിട്ടിയിരുന്നില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പുള്ളി എന്നെ ചൂഷണം ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചൂഷണം ചെയ്തു. സെക്സിലേക്ക് എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്? ആൾക്ക് ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ പേരിൽ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നെഗറ്റീവ് ഫോട്ടോസും, അതായത് വസ്ത്രമില്ലാത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാണിച്ചപ്പോഴത്തേനും നമുക്ക് എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പിന്നെ അങ്ങോട്ട് ഒരു അകൽച്ച ഉണ്ടായിരുന്നെങ്കിലും ഞാനവിടെ എനിക്ക് വേറെ നിവർത്തിയില്ല അവിടെ പോവാതിരിക്കാൻ അല്ലാന്ന്. അപ്പം പോയിക്കൊണ്ടിരുന്നു. എന്നാലും പുള്ളിയുടെ ചെറിയ രീതിയിലുള്ള അതിക്രമങ്ങളൊക്കെ അപ്പോഴേ മുതലേ ഉണ്ടായിരുന്നു. മാസങ്ങൾ കഴിഞ്ഞപ്പം പിന്നെ വീണ്ടും ആൾക്ക് ഈ വീണ്ടും പല ഫോട്ടോയും കാണിക്കുന്നു. നമ്മൾ സെക്സിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു മോൺസൺ. ആ അതെ, അത് തന്നെയായിരുന്നു. പിന്നീട് ഇദ്ദേഹം ഈ നിരന്തരമായിട്ട് എനിക്ക് തോന്നുന്ന പരാതിയുടെ കോപ്പിയിൽ വെച്ച് നമുക്ക് നിരന്തരമായി താങ്കളെ പീഡനത്തിന് ഇരയാക്കി പീഡിപ്പിച്ചു എന്നാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. പോലീസിന് കൊടുത്ത പരാതിയിൽ പറഞ്ഞു. അങ്ങനെ ഒരു പീഡനം ഉണ്ടായോ? ഉറപ്പായിട്ടും ഉണ്ടായി. പക്ഷേ നമുക്കത് തുറന്നു പറയാനുള്ളൊരു മാനസികാവസ്ഥയും കാര്യങ്ങളും, ഇപ്പം ഞാൻ അവിടെ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അവിടെ ഞാൻ ചെല്ലുമ്പോൾ തൊട്ട് കാണുന്നത് എന്താ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും സിനിമാക്കാരും, ഐ മീൻ ആക്ട്രസ്, ഒരുപാട് പേര്. എനിക്ക് പേരുകൾ പറയാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ടിട്ടാണ് പറയാത്തത്. പക്ഷേ ട്രീറ്റ്മെൻറ്റിന് വന്ന ഉയർന്ന ഉദ്യോഗസ്ഥർ പോലീസിൽ തന്നെ, ഇവരെയൊക്കെ കാണുമ്പോഴത്തേനും പിന്നെ വീട്ടിലുള്ള ഗുണ്ടകളെന്ന് അദ്ദേഹം തന്നെ അവകാശപ്പെടുന്നുണ്ട്. ബോഡി ഗാർഡ്സെന്നും ഗുണ്ടകളെന്നും ഇവരുടെയൊക്കെ സാന്നിധ്യത്തിൽ നമുക്കൊന്നും തുറന്ന് പറയാനായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം അവിടെ ഉണ്ടായിരുന്നില്ല. നല്ല രീതിക്ക് ഭീഷണി ഉണ്ടായിരുന്നു ആളുടെ അടുത്ത് നിന്ന്. അതായത് വേറെ ഒന്നുമില്ല, കൊന്നുകളയും എന്ന് തന്നെയാണ് പറഞ്ഞത്. ഈ പല പ്രാവശ്യം പീഡിപ്പിച്ച ഈ കലൂരിലെ വീട്ടിൽ വെച്ച് മാത്രമാണ് പീഡിപ്പിക്കുന്നത്. എനിക്ക് പരാതിയിൽ ഞാൻ കണ്ടിരുന്നത് ഈ കലൂരിലെ വീട്ടിൽ വെച്ച് ഈ ട്രീറ്റ്മെൻറ്റ് റൂമിൽ വെച്ചാണ് പീഡനത്തിന് ഇരയായത്. ആദ്യം താങ്കളെ വെറുതെ തോളത്ത് കൈവച്ച് അങ്ങനെ ഒരു സംസാര രീതിയിലേക്ക് വന്നു, പിന്നീടാണ് പീഡനത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ളവരും ആദ്യം താങ്കളുമായിട്ട് സംസാരിക്കുന്നു, ഇയാളുമായിട്ട് സംസാരിക്കുന്നു, പിന്നീടാണ് ആ ഒരു ലൈനിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പം നൈക്കഡ് ഫോട്ടോകളൊക്കെ പലതും കാണിച്ചു തരുന്നു, പല ആളുകളും ട്രീറ്റ്മെൻറ്റ് വന്ന ഫോട്ടോകൾ കാണിച്ചു തരുന്നു. ഈ രീതിക്കാണ് വശീകരിച്ചെടുത്തത്? അതെ, തീർച്ചയായിട്ടും. പക്ഷേ ഇദ്ദേഹം ഇത് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇദ്ദേഹത്തിൻ്റെ സ്റ്റാഫ്, അപ്പം പുള്ളിയാണ് ആദ്യമായിട്ട് എൻ്റെ അടുത്തൊരു അറ്റംപ്റ്റ് നടത്തിയത്.
അത് എനിക്ക് പുറത്ത് പറയുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് ആളുടെ പേരൊക്കെ. പക്ഷെ ആളുടെ ഭാഗത്ത് നിന്ന് അങ്ങനത്തെ ഒരു ശ്രമം ഉണ്ടായി എൻ്റെ നേർക്ക്. അത് മോൺസണിന്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞിരുന്നു അതൊരു തമാശയായിട്ട് കണ്ടാൽ മതി, അവൻ അത്ര സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടാവില്ല എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി. മോൺസൺ പറയുന്നത്. യെസ്. അതിനുശേഷം മോൺസൺ ആയിരിക്കാം, മേ ബി ആയിരിക്കാം. അതിനുശേഷം മോൺസണ് കുട്ടിയുമായിട്ട് അപ്രോച്ച് ആയിരുന്നു. അതല്ലേ, അങ്ങനെ എത്ര പ്രാവശ്യം? അതിപ്പം അപ്പോഴൊന്നും എതിർത്തില്ലേ? എതിർക്കാൻ ശ്രമിച്ചാലും എൻ്റെ കൈകൊണ്ടും വാവുകൊണ്ടും മാത്രമേ എനിക്ക് ആ ഒരു റൂമിൽ എതിർക്കാൻ പറ്റുള്ളൂ. ഞാനൊന്ന് ഒച്ചത്തിൽ കരഞ്ഞാലോ അല്ലെങ്കിൽ ആൾക്കാർ ഓടി വരുമായിരിക്കാം, പക്ഷേ ഓടി വരുന്നവരുടെ കൂട്ടത്തിൽ മുൻനിരയിൽ തന്നെ ഗുണ്ടകളായിരിക്കും. എനിക്കവിടെ ഞാൻ പിന്നെ എന്താ എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന അവരുടെ ഭാഗത്തു നിന്ന് എനിക്കുണ്ടാവുന്ന എന്താണെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ നിരന്തരം പീഡനത്തിനിരയാക്കി ഈ നേരത്തെ പറഞ്ഞാൽ ഒത്തിരി ആളുകൾ ഇവിടെ വരുന്നുണ്ട്, ഇവർക്ക് കാഴ്ച വെക്കണം എന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ മോൻസൺ? ഇതുവരെ അങ്ങനത്തെ ഒരു ഒരു ഇതിനോട് സംസാരിച്ചിട്ടില്ല. അങ്ങനെ കാഴ്ച വെക്കുന്ന പെൺകുട്ടികൾ ഉണ്ടായിരുന്നു അവിടെ? ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ഒന്നും, പക്ഷേ നടക്കുന്നുണ്ടാകുമായിരിക്കാം. ഒരു ഞാൻ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. താങ്കൾ ജോലി ചെയ്യുമ്പോൾ മോള് ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ വേറെ പെൺകുട്ടികളും ഉണ്ടായിരുന്നു അവിടെ? ആ ഉണ്ടായിരുന്നു. താങ്കളിലൊക്കെ അതേ പ്രായത്തിലുള്ള പെൺകുട്ടികൾ ഉണ്ടായിരുന്നു? ഉണ്ടായിരുന്നു. അവരൊക്കെ എന്താണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് വല്ല അറിവുണ്ടോ? എല്ലാവരെയും പഠിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അവൾ അയാൾ അവിടെ കൊണ്ടുവരുന്നത്. അതിനപ്പുറത്തേക്ക് അവർക്കും ഒന്നും അറിയില്ല. അവരൊക്കെ ലൈംഗികത്തിന് ഇടയായിട്ടുണ്ടോ? ആയിട്ടുണ്ടാകുമായിരിക്കണം. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ പിന്നീട് രാത്രി ഒരുമിച്ച് കാണുമ്പം ഇങ്ങനെ സംഭവിച്ചു, എനിക്കിങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ ഇയാൾ ഷെയർ ചെയ്യുന്നു, അങ്ങനെ ഷെയറിംഗ് ഉണ്ടായിട്ടുണ്ടോ? ഇവരുടെ അതായത് ഈ പെണ്ണുങ്ങളുടെ ഇടയിൽ തന്നെ മോൺസൺ നല്ല രീതിക്കൊരു ഈഗോ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഒരു തരത്തിലും ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ചെയ്യരുത് എന്നുള്ള രീതിയിൽ തന്നെ നല്ലൊരു രീതിയിൽ എല്ലാവരുടെ അടുത്തും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുത്ത് ഒരു തല്ലുപിടുത്തം അവിടെ ഉണ്ടാക്കിയിരുന്നു മോൺസൺ. അതുകൊണ്ടിട്ട് തന്നെ പെണ്ണുങ്ങളാണെങ്കിലും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കൽ കുറവാണ്. ഇപ്പം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിൽ വെച്ചിരിക്കുക അല്ലാണ്ട് വേറെ നിവർത്തിയില്ല ഒരാളോട് തുറന്ന് പറയാനോ. ചിലപ്പം പറയുന്ന ആൾ അവരുടെ കൂട്ടത്തിലുണ്ടോ എന്ന് നമുക്കറിയില്ല. അറിയില്ല അല്ലേ. ഈ പെൺകുട്ടികളെ ഇപ്പം പറഞ്ഞ പോലെ താങ്കൾ ഉൾപ്പെടെയുള്ളവർ അവിടെ ജോലിക്ക് പോകുന്നു, ഉന്നത പഠനം വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള നമ്മുടെ ഒരു ശ്രമം നമുക്ക് കിട്ടുവാണെങ്കിൽ അത്ര ആനുകൂല്യം കിട്ടുവാണെങ്കിൽ അത്ര സന്തോഷം എന്ന് പോകുന്നു. ആ രീതിക്ക് തന്നെയാണ് മറ്റു പെൺകുട്ടികളും അവിടെ വന്നിരുന്നത്? എൻ്റെ അറിവിൽ അത് തന്നെയാണ്. എല്ലാവരും ചതിക്കപ്പെട്ടവർ തന്നെയാണ്. ഇപ്പം എത്ര പെൺകുട്ടികൾ അങ്ങനെ ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് അത് ഇനിയും അവർ തുറന്ന് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും പിന്നീട് പരാതിയിൽ പറയുന്ന താങ്കൾ ഗർഭിണിയാകുകയും ചെയ്തു, പിന്നീട് അത് ഒഴിവാക്കാൻ വേണ്ടി മോൺസൺ ഇടപെട്ടിരുന്നു, അങ്ങനെ അങ്ങനെ സംഭവിച്ചോ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു? അതായത് എൻ്റെ 17-ാമത്തെ വയസ്സിലാണ് ആള് ഇങ്ങനത്തെ ഒരു കാര്യം എൻ്റെ അടുത്ത് ചെയ്യുന്നതും ഇങ്ങനത്തെ ഒരു മോശം പ്രവൃത്തി എൻ്റെ അടുത്ത് ചെയ്യുന്നതും ഞാൻ പീഡിപ്പിക്കപ്പെടുന്നതും. ഗർഭിണിയായതും അല്ലെങ്കിൽ അബോഷൻ ഗർഭിണിയായത് ചെക്ക് ചെയ്തപ്പോൾ അറിഞ്ഞിരുന്നു. പക്ഷേ അബോഷനായത് അല്ലെങ്കിൽ അതെൻ്റെ എൻ്റെ അറിവോടുകൂടെയോ അല്ലെങ്കിൽ എൻ്റെ സമ്മതത്തോടുകൂടെയോ അല്ലായിരുന്നു. അതെങ്ങനെയാണ് ചെയ്തത്? ഒരു ടാബ്ലറ്റ്, ഒരു വൈറ്റമിൻ ടാബ്ലറ്റ് ആണ് നിനക്ക് നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു ടാബ്ലറ്റ് എന്നെ കൊണ്ട് കഴിപ്പിച്ചത്. പക്ഷേ പെയിൻ വന്ന് ആ ഒരു ഇത് കഴിഞ്ഞപ്പോഴത്തേനും ആണ് ഞാൻ അറിയുന്നത് ഇങ്ങനൊരു സംഭവമാണ് അവിടെ നടന്നതെന്നുള്ളത്. ഇതൊക്കെ വീട്ടുകാരോട് ഷെയർ ചെയ്തിരുന്നു? ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ എന്തു പറഞ്ഞു? അവർക്ക് സ്വാഭാവികമായിട്ടും സങ്കടമായിരുന്നു, കാരണം അവർ വിചാരിച്ചിരുന്നില്ല ഇങ്ങനത്തെ ഒരാളെ വിചാരിച്ചില്ല. അത് പിന്നീട് മാനസികമായിട്ടും ശാരീരികമായിട്ടും താങ്കൾ തകർന്നു പോയിട്ടില്ലേ ഈ ഒരു സംഭവം? തീർച്ചയായിട്ടും അല്ലേ. പിന്നീട് എത്ര നാൾ പിന്നീടും ജോലി ചെയ്തു? ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും പിന്നീടും അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്തിരുന്നു? ഒരു ഒരു വഴക്കുണ്ടാവുന്നത് വരെ ഞാനും അവിടുത്തെ മാനേജർ ജിഷ്ണുവും കൂടെ ഒരു ഒരു വഴക്കുണ്ടായിരുന്നു. അതായത് അവിടുത്തെ ഫങ്ഷൻസിനൊന്നും പങ്കെടുക്കാതെ വന്നു താങ്കൾ? ഇല്ലാത്ത ഞാനും അവിടുത്തെ സ്റ്റാഫ് ജിഷ്ണുവും കൂടെ ഒരു ഒരു വഴക്കുണ്ടായതിനു ചൊല്ലിയാണ് ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് പോരുന്നത്. അതുവരെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ ശേഷം ഉണ്ടായിരുന്നു
എനിക്കൊന്ന് ജിഷുമായിട്ട് വഴക്കുണ്ടായി പിരിഞ്ഞതിന് ശേഷം വീണ്ടും ഇയാളെ അവിടെ കൊണ്ടുപോയിന്നാണ് പരാതിയിൽ പറയുന്നതെന്ന് എനിക്ക്. അതെങ്ങനെയാണ് കൊണ്ടുപോകുന്നപ്പോൾ വഴക്കുണ്ടായി പിരിഞ്ഞു, നമ്മൾ വീട്ടിലേക്ക് പോകുന്നു, വീണ്ടും എങ്ങനെയാണ് ബലമായിട്ട് കൊണ്ടുപോകണോ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോകണോ? മാനേജർ തന്നെയാണ് ഇപ്പം പഠിത്തത്തിന് സഹായിച്ചു, അല്ലെങ്കിൽ പഠിത്തം ഇങ്ങനെയൊക്കെ ചെയ്ത് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളായിട്ട് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുവരുമായിരുന്നു. അപ്പൊ നമുക്ക് ഒരു നന്ദിയേട് കാണിച്ചു എന്നുള്ളൊരു പഠിക്കാനുള്ള സഹായം ചെയ്തിരുന്നു, ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അത് മറ്റുള്ളവരോട് നന്ദികേടാണെന്ന് നമുക്ക് എങ്ങനെ തോന്നുന്നു? നന്ദികേടാണല്ലോ നമ്മൾ ചെയ്യുന്നതെന്ന് ഓർത്ത് പിന്നെ എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്? ഭയപ്പെട്ടിട്ടാണ് പോകുന്നത്? ഭയപ്പെട്ടിട്ട് തന്നെയാണ്. ഭയമാണ് എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഭയം, വീട്ടുകാരെ ഉപദ്രവിക്കോ? ഈ ഗുണ്ടകളൊക്കെ വീട്ടിൽ വന്നിരുന്നു ഭീഷണിപ്പെടുത്താൻ? വീട്ടിലല്ല, ഞാൻ ക്രൈംബ്രാഞ്ചിൽ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാനായിട്ട് ആദ്യം പോയപ്പോഴത്തേനും. അതിപ്പോഴല്ലേ? അതിപ്പോ ഇപ്പോ ഇപ്പോഴത്തെ കാര്യമാണ്. സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ പോയപ്പം നമുക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നിരുന്നു, ഇന്നത് പറയരുത്, ഇന്നത് പറയരുത്, ഇത് മാത്രമേ പറയാവുള്ളൂ. അത് ഈ ഗുണ്ടകൾ വന്ന് വീട്ടിൽ പറഞ്ഞു? അതെ, പറഞ്ഞിരുന്നു. ഫോൺ ചെയ്താണ് വീട്ടിൽ വന്ന് നേരിട്ട് പറഞ്ഞതാണ്. അപ്പോൾ എന്ത് പറഞ്ഞു? താങ്കൾ എന്ത് പറഞ്ഞു? ഞങ്ങൾക്ക് ചെയ്യാതെ വേറെ നിവർത്തിയില്ല. ഇപ്പം ഇപ്പോഴും ക്രൈംബ്രാഞ്ചിൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത മൊഴിയിൽ ഇപ്പോഴും പറയുന്നത് യാതൊരുവിധ മോശം കാര്യങ്ങളും എനിക്കുണ്ടായിട്ടില്ല എന്നുള്ളതാണ് സ്റ്റേറ്റ്മെൻറ്റിൽ ഇപ്പോഴും കൊടുത്തിരിക്കുന്നത്. ആര് കൊടുത്തിരിക്കുന്നു? ഞങ്ങളെ കൊണ്ട് അങ്ങനെയാണ് പറയിപ്പിച്ചത്. അല്ല, ഇപ്പം ക്രൈംബ്രാഞ്ചിൽ കൊടുത്ത മൊഴിയിലും അങ്ങനെയാണ്? ആദ്യത്തെ മൊഴിയിൽ. ഇപ്പോൾ കൊടുത്തിരിക്കുന്നു? സത്യങ്ങളെല്ലാം പറയേണ്ടി വന്നു. ആദ്യത്തെ ഈ മൊഴിയിൽ അങ്ങനെ പറയിപ്പിക്കാൻ പോലീസിന്റെ സ്വാധീനമാണോ ഉണ്ടായത്? പോലീസിന്റെ സ്വാധീനമല്ല, ഗുണ്ടകളുടെ ഇടപെടൽ തന്നെയായിരുന്നു. അപ്പൊ ഭയപ്പെട്ട് അങ്ങനെ പറഞ്ഞു? ഭയപ്പെട്ട് പറഞ്ഞു. പിന്നീട് മോൺസന്റെ കേസും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ സത്യമായിട്ട് പറഞ്ഞു? കേസും കാര്യങ്ങളും നല്ല രീതിക്ക് പോകുന്നു എന്ന് കണ്ടപ്പോ സത്യങ്ങൾ പറയണം എന്നെനിക്ക് തോന്നി. കാരണം വേറൊരു പെണ്ണിന് ഈ ഒരു ഗതി ഉണ്ടാവരുത്. ആള് പുറത്തിറങ്ങിക്കഴിഞ്ഞാലും ഇതൊക്കെ തന്നെ കാണിക്കുള്ളൂ. ആള് പുറത്തിറങ്ങിയാൽ ജീവന് ഭയപ്പെടുന്നുണ്ടോ? തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും. എന്താണ് തെളിവ് നൽകിയത് ക്രൈംബ്രാഞ്ച്? ഇപ്പൊ പറയുന്നു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു, ഗർഭിണിയായി എന്ന് പറഞ്ഞു, പിന്നെ അബോർഷൻ ചെയ്യാൻ കൊണ്ടുപോയി. എന്ത് തെളിവാണ് ക്രൈംബ്രാഞ്ച് നൽകാൻ കഴിഞ്ഞത്? മോൺസന്റെ വീട്ടിലെ തന്നെ ക്യാമറ, ഹിഡൻ ക്യാമറാസ് ഉണ്ടെന്ന് പറയുന്നു, അതുപോലെ ട്രീറ്റ്മെന്റ് റൂമിൽ ഉണ്ടെന്ന് പറയുന്നു. ഇതൊക്കെ തന്നെയാണ് തെളിവായിട്ട് ഞാൻ. ട്രീറ്റ്മെന്റ് റൂമിൽ ഹിഡൻ ക്യാമറ വെച്ചിരിക്കുന്നത് എന്തിനാണ്? എന്താണ് ട്രീറ്റ്മെന്റ്? നേക്കഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ്? ആയിരുന്നു, അതും ഉണ്ടായിരുന്നു. അവിടെയും ഇയാള് നേക്കഡ് ആയിട്ട് നിൽക്കേണ്ട ഗതികേടിലേക്ക് പോയിരുന്നു? ഇല്ല ഇല്ല, നമ്മള് ആണുങ്ങൾക്കൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ലേഡീസ് വരുമ്പോഴത്തേനും അവരും നേക്കഡ് ആയിട്ട് തന്നെയാണ് ചെയ്യണേ. അന്നിട്ട് അവരെ ഈ വീഡിയോ കാണിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരു രീതിയായിരുന്നു മോൺസൺ? മേ ബി ആയിരിക്കാം, അതിനെപ്പറ്റി എനിക്ക് വ്യക്തമായി അറിയില്ല. ഒരു സ്ത്രീ ഈ ട്രീറ്റ്മെന്റിന് വന്നാൽ അതിന് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പോകുന്ന താങ്കളെ പോലുള്ള സ്ത്രീകൾ മാത്രമാണ്? അതെ അതെ. ഈ ഒരു ഒരു ജെൻസ് വന്നു കഴിഞ്ഞാൽ അത് ജെൻസ് ആണ് ചെയ്യുന്നത്, പെൺകുട്ടികളെയാണ് വിടുന്നത്? പെൺകുട്ടികളെയും വിടാറുണ്ടോ? പെൺകുട്ടികൾ പോകുന്നുണ്ടാകുമായിരിക്കും, കാരണം ഒരുപാട് പേരുണ്ടല്ലോ. ഇയാൾക്ക് പോകേണ്ട വന്നില്ല? എനിക്ക് പോകേണ്ടി വന്നിട്ടില്ല. അപ്പൊ ഈ ഇവിടെ ട്രീറ്റ്മെന്റ് വന്ന ഇപ്പം വലിയ താരങ്ങൾ വന്നിട്ടുണ്ട്, വലിയ രാഷ്ട്രീയ നേതാക്കൾ വരുന്നിട്ടുണ്ട്, ഇവരൊക്കെ നേക്കഡ് ആയിട്ട് തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്? അവിടെ വരുന്നവര് കൂടുതലും സ്റ്റീം ബാത്ത് കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നേക്കഡ് ആയിട്ട് തന്നെയാണ് എല്ലാം അവിടെ ചെയ്തു പോകുന്നത്. അതുകൊണ്ടായിരിക്കും ഇവരൊക്കെ പരാതിപ്പെടാൻ ഭയപ്പെടുന്നത് അല്ലേ? അങ്ങനെയാണല്ലോ താങ്കൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പിന്നെ മറ്റാരിൽ പറയുന്നു ഈ മോൺസന്റെ ഈ വീട് കൂടാതെ മറ്റൊരു വീട്ടിലും കൊണ്ട് പീഡിപ്പിച്ചു എന്ന് പറയുന്നു, അതെങ്ങനെയാണ് സംഭവം? ഈ വീട്ടിൽ ഇപ്പോൾ മോൺസന്റെ പുരാവസ്തു വെച്ചിരുന്ന വീട്ടിൽ മുകളിലത്തെ നിലയിലാണ് ഇങ്ങനെ ഒരു റൂമുള്ളത്, അതുകൂടാതെ മറ്റൊരു വീട്ടിലും താങ്കളെ കൊണ്ടുപോയി എന്നാണ് പരാതിയിൽ പറയുന്നത്. അങ്ങനെ രണ്ട് വീടുണ്ടായിരുന്നു? ആ ഉണ്ടായിരുന്നു. ഒന്ന് ഗസ്റ്റിന് താമസിക്കാൻ വേണ്ടിയിട്ട് എടുത്തിരുന്ന ഒരു ഗസ്റ്റ് ഹൗസ് ആയിരുന്നു, അവിടെയും സ്റ്റാഫുകൾ താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിലൊരാളാണ്, ഒരാളെ മാത്രമാണ് ഞാൻ. അതിൽ ഇപ്പം നമുക്കൊരു പ്രൈവറ്റ് റൂം ഉണ്ടാവും, ആ റൂമിൽ നിന്നാണ് പുള്ളിയെ വിളിക്കുന്നത് ഇന്നടുത്ത് വരണം എന്ന് പറഞ്ഞിട്ട്. അതായത് പുള്ളിയുടെ റൂമിൽ ചെല്ലണം, ഇന്ന ടൈമിൽ ചെല്ലണം എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. നമ്മളിപ്പം നേരത്തെ പറഞ്ഞ മയക്ക് മരുന്ന് നമുക്ക് തരുന്നില്ല, നമ്മൾ അതിനൊന്നും അടിമയാകുന്നില്ല. ഇദ്ദേഹം വിളിക്കുമ്പോൾ നമ്മൾ റൂമിലേക്ക് ചെല്ലുന്നു, നമ്മൾ കീഴ്പ്പെടുന്നത് ഭയപ്പെട്ടിട്ട്, അല്ലെങ്കിൽ ഗുണ്ടകൾ നമ്മളൊന്ന് ഉറക്കെ കരഞ്ഞെങ്കിൽ നമുക്ക് രക്ഷപ്പെടാമെന്നുള്ള മനസ്സിലുണ്ടെങ്കിലും ഗുണ്ടകളുണ്ടെങ്കിലും നമുക്ക് പുറത്തു പോകാൻ കഴിയില്ല.
അങ്ങനെ ഒരു ഭയപ്പാടില് ഈ മോൺസൂണിലേക്ക് കീഴടങ്ങുകയാണ് നമ്മൾ ചെയ്യുന്നത് പേടിയോടുകൂടി. തീർച്ചയായിട്ടും ആ ഒരു ഭയമാണ് ഉണ്ടായിരുന്നു അല്ലേ? ഈ മോൺസൂൺ അല്ലാതെ മറ്റാരെങ്കിലും പീഡിപ്പിച്ചിരുന്നോ? ഇല്ല. പീഡിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു? പരാതിയിൽ പറയുന്നു അങ്ങനെ. പരാതിയിലൊരു മേക്കപ്പ് മാൻ്റെ കാര്യം പറയുന്നുണ്ട്, അതുപോലെ വേറൊരു സ്റ്റാഫിന്റെ കാര്യവും പറയുന്നുണ്ട്. അവർ ശ്രമം നടത്തി അത് മോൺസൂണിന്റെ അടുത്ത് നമ്മൾ പറഞ്ഞിരുന്നു. പറഞ്ഞപ്പോൾ മോൺസൂൺ പറഞ്ഞത് അത് വെറുതെയാണ്, അതൊന്നും അത് തമാശയായിട്ട് കണ്ടാൽ മതി എന്നാണ് പറഞ്ഞത്. ഒന്ന് മൈൻഡ് ചെയ്യേണ്ടാണ്. പിന്നീടാണ് മോൺസൂണിന്റെ പീഡനം തുടങ്ങുന്നത്. മോൺസൂൺ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ? അപ്പം ഈ രണ്ട് വീടല്ലാതെ ഒരു യാത്രയ്ക്ക് അങ്ങനെയെങ്കിലും മോൺസൂൺ കൊണ്ടുപോയിട്ടുണ്ടോ? ഇല്ല. മറ്റാർക്കെങ്കിലും കാഴ്ച വെക്കണമെന്ന് മോൺസൂൺ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇല്ല, അങ്ങനെ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ആവശ്യപ്പെട്ടില്ല, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇല്ല. ഈ എന്തായാലും താങ്കൾ അവിടെ ജോലി ചെയ്ത കാലഘട്ടം ഒത്തിരി വലിയ വി ഐ പിസ് ഒക്കെ വന്നിരുന്നു. ആരാണെന്ന് പറയാൻ എന്താണ് ധൈര്യം കാണിക്കാത്തത്? നമ്മൾ കണ്ണിൽ കണ്ട കാര്യങ്ങൾ പറയാനൊരു ധൈര്യം കാണിക്കില്ല. ഇത്രയും കേസുമായിട്ട് പോയി ആരൊക്കെ വന്നിരുന്നു, അത് താങ്കളെപ്പോലെ ഒരാൾ പറയുമ്പോൾ അത് ഈ കേസിന് ബലമാണ് ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് പറയാൻ ഭയപ്പെടുന്നത്? ആരൊക്കെ വന്നു എന്ന് ഇപ്പോഴും താങ്കളുടെ കണ്ണിൽ എനിക്ക് നോക്കുമ്പോൾ അറിയാം. ആരൊക്കെ വന്നു എന്ന് താങ്കളുടെ കണ്ണിൽ നിന്ന് കൃത്യമായിട്ട് എനിക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. എന്തുകൊണ്ടാണ് പറയാത്തത്? കാരണം അവരും ഉന്നതരായിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പം മോൺസിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനൊരു ഭീഷണിയും കാര്യങ്ങളും ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ തന്നെ വേറൊരു അക്രമത്തിന് അത് വഴിയൊരുക്കും. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാകും? ഉണ്ടാക്കും, തീർച്ചയായിട്ടും. ഉന്നത രാഷ്ട്രീയ നേതാക്കൾ ഉണ്ടായിരുന്നു. ഈ പരാതിക്കാർ പറഞ്ഞ കുറേ രാഷ്ട്രീയക്കാരുടെ പേരുണ്ട്, അവരൊക്കെ ഇതിൽ പെട്ടതാണോ? കെ സുധാകരൻ, അവരൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല അവരാരെയും. പക്ഷേ വന്നതായിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇപ്പം അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ആ ട്രീറ്റ്മെൻറ്റ് ആണുങ്ങൾക്ക് ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യാൻ കഴിയുള്ളതാണല്ലോ വിശ്വാസം അല്ലേ? അവർക്ക് താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ ഡ്രസ്സും കാര്യങ്ങളും എന്തെങ്കിലും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടാം, അത്രേ ഉള്ളൂ. കുറേ സീരിയൽ താരങ്ങളൊക്കെ അവിടെ വരാറുണ്ട്. പേര് സഹിതമാണ് പരാതി പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. പേര് സഹിതം പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. ലയ ആക്ട്രസ് ആണ്, ലയ ശ്രുതി, പിന്നെ അവരുടെ അമ്മ ലിസി, ഇവരൊക്കെയാണ് അവരുടെ ട്രീറ്റ്മെന്റിനായിട്ട് വന്നിരുന്നത്. അവർ സ്ഥിരം സന്ദർശകരായിരുന്നു. ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് ഞാനവിടെ കണ്ടിട്ടുണ്ട് അവരെ, അത് കഴിഞ്ഞിട്ട് ഞാനവരെ കാണാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. അല്ല, അവർ ഈ മോൺസൂണിൻ്റെ ഒരു ബർത്ത്ഡേ ആഘോഷത്തിന് ഡാൻസ് ചെയ്യുന്ന വീഡിയോ ഒക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ അത്രമാത്രം ബന്ധമായിരുന്നു അവർക്കുണ്ടായിരുന്നത് എന്ന് വിശ്വസിക്കേണ്ട നിലയിലേക്കാണല്ലോ ആ വീഡിയോ കാണുന്നത്. അതെങ്ങനെയാണ് താങ്കൾ വിശ്വസിക്കുന്നത്? ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് മാത്രമാണോ അതിൽ കൂടുതൽ ബന്ധമുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ടോ? എനിക്ക് നേരിട്ട് അറിയില്ല. അത് ഈ മോൺസൂൺ പല പാർട്ടികൾ നടത്തിയിട്ടുണ്ട്, പല ഹോട്ടലുകൾ വലിയ വലിയ പാർട്ടികൾ നടത്തിയിട്ടുണ്ട്, അവിടെയൊക്കെ താങ്കൾ പങ്കെടുത്തിട്ടുണ്ടോ? ഇല്ല, ഞാൻ പങ്കെടുത്തിട്ടില്ല. അവിടെ വിളിച്ചിട്ടുണ്ടോ? ക്ഷണിച്ചിട്ടുണ്ടോ? ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് പോകാൻ ഭയപ്പെട്ടത്? തീരെ പോയിട്ടില്ല എന്നല്ല, പോയിട്ടുണ്ട്. ഏത് പാർട്ടിക്കാണ് പോയത്? ഒരു കല്യാണ ഫംഗ്ഷന് പോയിട്ടുണ്ട്. ആരുടെ കല്യാണത്തിന്? ലയ. അത് മോൺസൂൺ ആണ് നടത്തിയത് ആണെന്ന് പറയപ്പെടുന്നു. ആ കല്യാണത്തിൽ ആ ഫംഗ്ഷനിൽ പങ്കെടുത്തു? പങ്കെടുത്തിരുന്നു. വേറെ പാർട്ടികളൊന്നും പോയിട്ടില്ല? വേറെ ചെറിയ എന്തെങ്കിലും ഫംഗ്ഷൻസിനൊക്കെ അവിടെ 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 തന്നെ നടത്തുന്ന എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ. ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നടത്തുന്ന ഫംഗ്ഷൻ വീട്ടിൽ നടത്തും. പുറത്ത് പോയത് ഈ പെൺകുട്ടിയുടെ ഈ സീരത്താൻ ലേനയുടെ കല്യാണമായിട്ട് ബന്ധപ്പെട്ട് ആ ഫംഗ്ഷനാണ് പോയിരിക്കുന്നത്. അവിടെയൊക്കെ ഈ അനിത എന്ന് പറഞ്ഞ സ്ത്രീയുണ്ടോ? അനിത ഇപ്പം വിദേശ വനിത, അനിതയാണല്ലോ ഇപ്പം വാർത്തയിൽ നിറയുക. അനിതയെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട്. അനിത അവിടെ വരാറുണ്ട് നിത്യസന്ദർശനം? എങ്ങനെയാണ് അനിത വരുന്നത്? ഞാൻ ജോയിൻ ചെയ്ത സമയത്തൊക്കെ കണ്ടിട്ടുണ്ട് ഒന്ന് രണ്ട് തവണ. അനിത വന്നാൽ അവിടെ താമസിക്കാർക്കുണ്ട്? ഒരു ദിവസം താമസിച്ചു എന്ന് തോന്നുന്നു. ഞാൻ അവിടെ സ്റ്റേ ചെയ്തിട്ടില്ല ആ ടൈമിലൊക്കെ, അതുകൊണ്ട് എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. അനിതനെ കാണാറുണ്ട്? അനിതയായിട്ട് സംസാരിച്ചിട്ടുണ്ട്? സംസാരിച്ചിട്ടുണ്ട്. അനിത എന്താണ് പറഞ്ഞിരിക്കുന്നത്? അനിത എന്താണ് സംസാരിച്ചത്? അനിതയായിട്ട് എന്താണ് സംസാരിച്ചത്? ഇല്ല, ഇതുപോലെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി എന്നല്ലാതെ വേറൊന്നും സംസാരിച്ചിട്ടില്ല. അനിത ചോദിച്ച് താങ്കളെടുത്ത് മനസ്സിലാക്കുവാണ്? അതെ. ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, അങ്ങനെയാണോ? അതെ. ഈ പറഞ്ഞു വെച്ചിരുന്ന ഈ അനിത എന്ന് പറഞ്ഞ ഒരു വിദേശ മലയാളിയാണ്, അനിതയുമായിട്ട് ഒത്തിരി ബന്ധങ്ങളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഈ അനിത എന്തെങ്കിലും കാര്യങ്ങൾ താങ്കളെടുത്ത് പ്രസ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്?
ഇല്ല, ഒരിക്കലും ഇല്ല. ഞങ്ങൾ തമ്മിൽ അങ്ങനെയുള്ള സംസാരങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ടോ അവിടെ വരുന്നത്? ഡി ഐ ജി സുരേന്ദ്രൻ സാറുമായിട്ട് അവിടെ കണ്ടിട്ടുണ്ട്. ആളുടെ വൈഫും കുട്ടിയൊക്കെ അവിടെ വരുന്നതാണ്. ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിനൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ കണ്ടിട്ടുള്ള ഇവരുടെ മുമ്പിലൊക്കെ നമ്മൾ പോയി നിൽക്കണമെന്ന് മോൺസൺ നിർബന്ധിക്കും? ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ പരിചയപ്പെടുന്നു മാത്രമോ? പരിചയപ്പെടുന്നു മാത്രം. ഇവരൊക്കെ സ്വീകരിക്കാൻ വേണ്ടി പെൺകുട്ടികൾ നിർത്താറുണ്ട്? എന്റെ അറിവിലില്ല. അങ്ങനെ താങ്കൾക്ക് നിൽക്കേണ്ടതായി വന്നിട്ടുണ്ടോ? ഇല്ല. പള്ളിപ്പെരുന്നാള് നടത്തിയെന്ന് പറഞ്ഞു, വലിയ രീതിക്ക് പള്ളിപ്പെരുന്നാള് ആലപ്പുഴ അല്ല ആലപ്പുഴയിലാണ്, ചേർത്തലപ്പള്ളി. അതെങ്ങനെയാണ് സംഭവം? പള്ളിപ്പെരുന്നാള് ഭയങ്കര കോടികൾ മുടക്കി നടത്തിയെന്നാണ് അദ്ദേഹം വർഷം. ആ സമയങ്ങളിൽ അവിടെയുള്ള വർഷങ്ങളായിട്ടുള്ള സ്റ്റാഫിന് പോലും ഒരു 1000 രൂപ പോലും സാലറി ആയിട്ട് കൊടുക്കാതിരുന്ന ആ ഒരു ടൈമിലാണ് അത്രയും വലിയ ഒരു ഫങ്ഷൻ, അതായത് ഒരു പള്ളിപ്പെരുന്നാള് നടക്കുന്നത്. ഞാനും ഉണ്ടായിരുന്നു അതിൽ, അതിൽ വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ആർഭാടപരമായിട്ടുള്ളൊരു പള്ളിപ്പെരുന്നാള് തന്നെയായിരുന്നു. എല്ലാവരെയും അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. മോൺസന്റെ വൈഫിനെ കണ്ടിട്ടുണ്ട്? പള്ളിപ്പെരുന്നാളിൻ്റെ അന്നാണ് ഞാൻ ആദ്യമായിട്ട് അത് മോൺസന്റെ വൈഫിനെ കാണുന്നത്. സംസാരിക്കുകയും സംസാരിച്ചിട്ടില്ല, കണ്ടിട്ടേ ഉള്ളൂ. അപ്പോൾ വൈഫാണ് ആരാണ് പറഞ്ഞത്? മോൺസന്റെ വൈഫാണ് ഇത്? അവിടുത്തെ സ്റ്റാഫുകളാണ് പറഞ്ഞത്. മോൺസന്റെ വൈഫ് ഈ വീട്ടിൽ വരാറുണ്ടായിരുന്നു? ഇല്ല, വരാറില്ല. അവര് ചേർത്തലയിൽ തന്നെയാണ് താമസം? ഇവിടെ വരാറില്ല? ഇന്ന് വരെ വന്നിട്ടില്ല. വന്നിട്ടില്ല. എന്തായാലും വളരെയധികം പീഡനത്തിന് ഇരയായി. ധൈര്യത്തോടു കൂടി പോലീസിന് മുമ്പിൽ പരാതിപ്പെടാൻ സാധിച്ചു. പക്ഷേ ഇനിയും ജീവിതത്തിൽ ഭയപ്പെട്ടുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയും എന്തും സംഭവിക്കാം അല്ലേ? അപ്പം ഇതാണ് ഈ പെൺകുട്ടിക്ക് പറയാനുള്ളത്. ഇപ്പോഴും ജീവിതത്തിൽ ഭയപ്പാടാണ്. ഇനി എന്താണ് സംഭവിക്കുന്നത്? മോൺസിനെ സംബന്ധിച്ചിടത്തോളം അത്രമാത്രം ബന്ധങ്ങളുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ബന്ധം, രാഷ്ട്രീയക്കാരുടെ ബന്ധം, സിനിമാക്കാരുടെ ബന്ധം, അപ്പോൾ ഗുണ്ടകൾ ഉൾപ്പെടെ ഉണ്ട്. ഇവരുടെ വീട്ടിൽ തന്നെ പോയി ഭീഷണിപ്പെടുത്തുന്നു, ഇതൊക്കെ പരാതിൽ പറഞ്ഞെങ്കിലും ഭയപ്പാടോടുകൂടി ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഇനി നീതി ലഭിക്കേണ്ടത് പോലീസിൽ നിന്നാണ്. ആ നീതി ലഭിക്കുമെന്നാണ് ഈ പെൺകുട്ടിയുടെയും കുടുംബത്തിൻ്റെ വിചാരം. അങ്ങനെ ഒരു നീതി ലഭിക്കട്ടെ എന്ന് നമ്മളും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇത്തരം ഒരു പെൺകുട്ടിക്ക് ഇതുപോലൊരു ഒരു ഗതി ഇനി ആരുടെ നിന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ നീതിക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടം. ഈ പോരാട്ടം വിജയിക്കും. വിജയിക്കുന്നവരെ പോരാടുവോ? തീർച്ചയായും.